ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ഹമൂദി റോക്സ്. അപ്പോൾ എല്ലാവർക്കും പുതിയ അടിപൊളിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നല്ല എക്സൈറ്റഡ് ആണ്. പിന്നെ നമ്മൾ പുറത്താണ്, മരുഭൂമിനൊന്നുമല്ല. നിങ്ങൾക്ക് കാണിച്ചു തരാം. എടാ ഗൈസ്, മാസ്ക് എന്തായാലും ഊരുന്നില്ല. നല്ല വ്യൂ ആണ് ഇന്നത്തെ. കുറേ വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോൾ എല്ലാവരും ഇപ്പം ലൈക്ക് അടിക്കുക. ഞാൻ നേരെ വീഡിയോയിലേക്ക് എടുക്കാം. അപ്പോൾ ഗായ്സ്, നമ്മൾ ബീച്ച് കണ്ടിട്ട് കുറേ കാലമായി. എന്നാൽ ഓൾമോസ്റ്റ് അത്യാവശ്യം ഒരു വർഷത്തിനടുത്തായിക്കണ്. ഇപ്പം നമ്മൾ അബുദാബിയിലാണ്. നല്ല രസമുള്ള ബീച്ച് ഇട്ടാ. അപ്പോൾ ഗായ്സ്, നമ്മൾ അഡിഡാസിൻ്റെ ഷർട്ടൊക്കെ ഇട്ട് നല്ല രസത്തിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഗായ്സ്, നമ്മൾ മാസ്ക് എന്തായാലും ഇല്ല.